ഇതാരെയാണ് ഈ കവറിനകത്ത് കയറ്റിയിട്ട് ഇടിക്കണേ? ശർക്കരയോ? ശർക്കര വെച്ച് എന്നാ ചെയ്യാൻ പോവോ? സുഖമുള്ള സുഖിയനോ? അപ്പോൾ ദേ നമസ്കാരം കേട്ടോ. ആൻ്റപ്പന ദേ നമ്മളിന്നത് ഇത് കണ്ടോ, ശർക്കരയൊക്കെ ഇടിച്ച് പൊടിക്കുന്നത് കണ്ടോ. അപ്പം സുഖമുള്ള ഒരു സുഖിയൻ ഉണ്ടാക്കാനാണ് എന്നാണ് അവൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയാണ് കേട്ടോ, സുഖിയൻ ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടിയിലാണ് നമ്മൾ. അതിനു വേണ്ടി നന്നായിട്ട് ശർക്കര ഇടിച്ച് പൊടിക്കുവാണ് കേട്ടോ. കുഞ്ഞ് ശർക്കരയാവുമല്ലോ, അതിന് ഇടിച്ച് നമ്മൾ പൊടിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. പൊടിച്ചതെല്ലാം കൂടെ പാത്രത്തിലേക്ക് വെക്കുന്നത് പാനിയാക്കണോ? അപ്പം ദേ നമ്മൾ പൊടിച്ച ശർക്കര എല്ലാം കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് അവനെ അടുപ്പത്ത് വെച്ച് പാനിയാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ സുഖിയന് വേണ്ടി പാനിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് പറഞ്ഞപ്പോൾ ഇവിടെ ചോദിച്ചത് ഇതെല്ലാം കടയിൽ നിന്ന് മേടിച്ച് തിന്ന് ശീലമുള്ളല്ലേ, ഒന്നും ഉണ്ടാക്കി കണ്ടിട്ടില്ലല്ലേ എന്നാണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കി കാണാനായിട്ട് പോകട്ടോ. കണ്ണനാണ് അതിൻ്റെ പരിപാടികൾ. നമുക്ക് നോക്കാം ഇത് എന്നാവുമെന്ന്. സുഖമുള്ള സുഖിയനാണോ സുഖമില്ലാത്ത സുഖിയനാണോ എന്നുള്ളത് ഇതുണ്ടാക്കി കഴിയുമ്പോൾ അറിയാം. അപ്പോൾ അതേ നമ്മുടെ ഈ കുക്കറിനകത്തിരിക്കുന്നത് കണ്ടോ, ഇത് നമ്മുടെ പയറാണ് കേട്ടോ. നമ്മുടെ ചെറുപയർ വേവിക്കാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ സുഖിയന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ചെറുപയറും റെഡി ആകുന്നുണ്ട്, നമ്മുടെ ശർക്കരയും ഉരുക്കുന്നുണ്ട്. ശർക്കര ദേ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്, അവൻ ദേ ഉരുകി തുടങ്ങി പതുക്കെ. നിന്നു അങ്ങനെ ശർക്കരയും ഉരുകി നല്ല തിളച്ച് നല്ല പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പം അവനെ വേഗം ഉരുക്കിയെടുത്ത് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണോ, ഇല്ലേ ഇത് കരിഞ്ഞു പോകും. തീ മുറിക്കാൻ പോയതാ, ഒന്നും സാരമില്ല. അങ്ങനെ നമ്മുടെ ശർക്കര നല്ല അടിപൊളിയായിട്ട് ഉരുക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റപ്പായിട്ട് ഉരുക്കിയിട്ടുണ്ട്. ഇവിടെ പറയുന്നത് അതിനകത്ത് കല്ലുണ്ടെന്നൊക്കെയാണ്. അപ്പം നമുക്ക് അവൻ എന്നായാലും ഉരുക്കി അരിച്ച് ഇങ്ങെടുക്കാം സുഖമുള്ള സുഖിയനായിട്ട്. അങ്ങനെ അവൻ സെറ്റപ്പായിട്ടുണ്ട്. ഓക്കെ, പയറ് വിളയിക്കുന്നുള്ളത് കൊണ്ട് അത്രേ വറ്റിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടി അവനെ ഉരുക്കി നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പയറെടുക്കാനാകുമ്പോഴത്തേക്കും മൈദ കുഴയ്ക്കാം. അങ്ങനെ നമ്മുടെ ശർക്കരയൊക്കെ ഉരുക്കി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മൈദ കുഴയ്ക്കാനായിട്ട് പോകും കേട്ടോ. മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അവനെ നമുക്ക് ശകലം ഒരു പാത്രത്തിലേക്കിട്ട് നമുക്ക് വേണ്ട അളവിനിട്ടേച്ച് നമുക്കങ്ങ് കുഴക്കണം കേട്ടോ. നമുക്ക് നല്ല സെറ്റപ്പായിട്ട് സുഖിയൻ ഉണ്ടാക്കി തരാമെന്നാണ് കണ്ണൻ്റെ ഒരു നിലപാടും. സെറ്റപ്പായിട്ട് ഉണ്ടാക്കുമെന്നാണ് അവളുടെ അവകാശവാദവും. നമുക്ക് നോക്കാം, അല്ല കണ്ണാ? നീനൊന്നും മിണ്ടാത്തേ? എന്നും ശരിയാവാറുണ്ടെങ്കിൽ അത് ഇന്നും ശരിയാവണമല്ലോ. അങ്ങനെ നമുക്ക് വേണ്ട മൈദ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, ഇത്രയും മൈദയേ ഉള്ളൂ. അപ്പം ഇതെന്നതാടി, ഇത് ഒത്തിരി, ഇത് 2-3 സുഖിയൻ ഉണ്ടാക്കാമോ? അതിനുള്ളതേ ഉള്ളൂ. ഇത് നമുക്ക് മുക്കിയിട്ട് മറ്റേ പഴംപൊളിക്കൊക്കെ കോട്ട് ചെയ്യണമല്ലോ, കോട്ട് ചെയ്യല്ലേ. പിന്നെ വേസ്റ്റായി പോകണമല്ലോ. എന്നാൽ ഒത്തിരി ഇടണ്ട, വേസ്റ്റായി പോവുമെങ്കിൽ ഒത്തിരി ഇടണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവനെ കുഴയ്ക്കാം. മൈദ കുഴയ്ക്കുന്ന എങ്ങനെയാണെന്ന് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇനി എന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇടണം ഇതിനകത്ത്. ഒരു നുള്ളുപ്പ്. ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ, ഒരു നുള്ളുപ്പ്. കളറ് അതിന് മഞ്ഞപ്പൊടിയാണോ ഇടുന്നത്? കളർ പൊടി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ മഞ്ഞപ്പൊടി ഇടുന്നൊക്കെ ഇവിടെ പറയുന്നത് കേട്ടോ. കളർ പൊടിയേക്കാളും നല്ലത് മഞ്ഞപ്പൊടി. അങ്ങനെ നമ്മൾ എടുത്ത് വെച്ച മൈദക്കകത്തേക്ക് ഒരു നുള്ളു ഉപ്പും ഇച്ചിരി മഞ്ഞപ്പൊടിയും കളറിന് വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവനെ കുഴയ്ക്കാം. വെള്ളം ഒഴിക്കാതെയാണോ കുഴയ്ക്കുന്നത്? അങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് കുഴയ്ക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ആവശ്യത്തിനൊഴിച്ച് കൂടിപ്പോയാൽ നമുക്കവനെ വേറെ എന്തെങ്കിലുമായിട്ട് ചുടേണ്ടി വരും. അതുകൊണ്ട് വെള്ളം കറക്റ്റായിട്ട് നോക്കി ഒഴിച്ച് നമ്മളവനെ കുഴയ്ക്കുക കേട്ടോ.
അങ്ങനെ നന്നായിട്ട് അവനെ മിക്സ് ചെയ്യണം. അങ്ങനെ മിക്സ് ചെയ്തെടുത്ത് വെച്ച് വേണം നമ്മുടെ അടുത്ത പരിപാടി. നമ്മുടെ പയർ വെന്ത അവിടെ ഇരിപ്പുണ്ട്, അവനെ എടുക്കണം. അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. ഇതേ വെള്ളം വീണ്ടും കുറച്ചുകൂടെ ഒഴിച്ച് നമ്മൾ അവനെ മിക്സ് ചെയ്യുക കേട്ടോ. അങ്ങനെ സെറ്റപ്പായിട്ട് അവനെ മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ മൈദ കുഴയ്ക്കുന്ന ഭാഗം കേട്ടോ ഈ കാണുന്നത്. അപ്പം ഇത് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ അടുക്കളയാണ് കേട്ടോ ഇത്. ഇവിടെ ആളും താമസമൊക്കെ കൂടിയപ്പം അടുക്കളയിൽ നിറച്ച് സാധനങ്ങളും പരിപാടികളൊക്കെ ആയി. അടുക്കള ഫുൾ ആക്റ്റീവാണ്. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോയുടെ എണ്ണങ്ങൾ കുറയുന്നത്. കാരണം ഇവിടെ ആളില്ലാത്തപ്പോഴല്ലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ കിച്ചൺ കോമൺ കിച്ചണാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ പ്രശ്നമല്ല. അപ്പം ആൾക്കാർ ഒത്തിരി ഉള്ളതുകൊണ്ട് നമുക്ക് അവർ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈ വന്ന് വീഡിയോ എടുക്കുന്നത് മോശമല്ലേ. അപ്പോൾ അവരൊന്നും ഇല്ലാത്തപ്പോൾ വേണം നമുക്ക് വീഡിയോ എടുക്കാനായിട്ട്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ മൈദയുടെ പരിപാടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അവന് ചെറിയൊരു മഞ്ഞ കളറൊക്കെ ഉള്ളൂ. മഞ്ഞപ്പൊടി ഇട്ടാലും അത് സാരമില്ല, അത്രയും മഞ്ഞ കളർ മതിയെന്ന്. നമ്മുടെ സുഖിയൻ ഇച്ചിരി വെളുത്തിരുന്നോട്ടെ. അങ്ങനെ നമ്മുടെ മൈദ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പയറുപൊടി അല്ലല്ലോ, പയർ പുഴുങ്ങിയത് എടുത്ത് അവനെ വിളയിച്ചെടുക്കണം അല്ലേ. അങ്ങനെ നമ്മുടെ മൈദ റെഡിയാക്കി വെച്ചേച്ച് നമ്മുടെ പയർ തുറന്നിട്ടുണ്ട് കേട്ടോ. പയർ ചെറുപയർ നിറച്ച് വെള്ളത്തിനകത്താണോ കണ്ണാ? സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ സൂപ്പറായിട്ട് വെന്തതേ ഒറ്റ വിസിലുകൊണ്ട് നമ്മൾ വേവിച്ചതാണ് കേട്ടോ. ഒറ്റ വിസിലുകൊണ്ട് വേകാൻ കാരണം എന്നാ, ഇന്നലെ ഒരു ദിവസം മൊത്തം നമ്മൾ അവനെ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ, ഒരു രാത്രി മൊത്തം. അങ്ങനെ പയറൂറ്റുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു സാധനം ഇരിപ്പുണ്ട് കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ ഈ ഞണ്ട് കറി നമ്മൾ കഴിച്ചിട്ടുണ്ട്, പുറത്തുനിന്ന് ഷാപ്പിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് ഇവനൊന്ന് ഉണ്ടാക്കി നോക്കാനായിട്ട് ഒരു 2 ഞണ്ടിനെ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അവന്മാരെയും കൂടെ നമ്മളിന്ന് ഉണ്ടാക്കും. അവന്മാർ ഫ്രിഡ്ജിനകത്ത് ഇരുന്നത് കൊണ്ടേ ഒന്ന് തണുക്കാനായിട്ട് വെള്ളം ഒഴിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പം തണുപ്പ് മാറാനായിട്ട് വെള്ളം ഒഴിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പം അവന്മാരെ ഉണ്ടാക്കുന്നതും കൂടെ നമ്മൾ കാണിക്കാം. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഞണ്ടൊക്കെ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാം. അങ്ങനെ നമ്മുടെ ചെറുപയർ ഊറ്റുന്ന ഭാഗം കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ നമ്മുടെ പയറൊക്കെ വെള്ളമൊക്കെ ഊറ്റി നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. കാണിച്ചേ കണ്ണാ. അവൻ നന്നായിട്ട് വെന്ത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടത് ഇവനെ? ഉറക്കം എന്നാ എന്താക്കണം? അപ്പം നമുക്കിനി ചെറുപയർ വിളയിച്ചെടുക്കണം. അപ്പോൾ അവനെ വിളയിച്ചെടുക്കാനായിട്ടുള്ള പരിപാടി എന്നാ നോക്കാം കേട്ടോ. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും നമ്മുടെ ചീഫ് അല്ല കേട്ടോ, ചീഫ് ഷെഫ് പറഞ്ഞു തരും എന്നാ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ നമ്മുടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അവൻ ഇനി ചെറുപയറിനെ ആ പാത്രത്തിനകത്ത് തട്ടാൻ പോകണോ? വെന്തില്ലേ? വേവിച്ചിരി കൂടിപ്പോയോന്ന് സംശയമുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. എന്നാൽ പിന്നെ പാത്രത്തിനകത്തേക്ക് തട്ടിക്കോ. അങ്ങനെ നമ്മുടെ പാത്രം എടുത്ത് സ്റ്റൗവിലോട്ട് വെച്ച് സ്റ്റൗ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചെറുപയറിനെ എല്ലാം കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെറുപയർ അവന്മാരെയും കൂടെ അതിനകത്തേക്ക് തട്ടിയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് എന്നാ ചെയ്യണ്ടേ എന്നാ പറഞ്ഞു താട്ടെ. അങ്ങനെ നമ്മുടെ പാത്രത്തിനകത്തേക്ക് പയറെല്ലാം കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ചെറുപയറാ. കണ്ടോ, നന്നായിട്ട് വെന്ത് സെറ്റപ്പായിട്ട് അവനെല്ലാം മുളച്ചിട്ടുണ്ടോടി. ചിലത് മുളയ്ക്കും. ഒരു രാത്രി മൊത്തമൊക്കെ വെള്ളത്തിലിട്ട് വെച്ചാൽ മുളയ്ക്കും. അങ്ങനെ മുളയ്ക്കും, അത് സാരമില്ല. അങ്ങനെ നമ്മുടെ ഒരു രാത്രി വെള്ളത്തിലിട്ട് വെച്ചോണ്ടാട്ടോ അവന്മാർ ചിലതൊക്കെ മുളച്ചിട്ടുണ്ട്. അത് സാരമൊന്നുമില്ല. നമ്മൾ ഇതിനകത്ത് മുളച്ചതാണോ മുളയ്ക്കാത്തതാണോ ഒന്നും നമ്മൾ നോക്കുന്നില്ലല്ലോ, കഴിച്ചാൽ പോരെ. അങ്ങനെ നമ്മളിത് പയറിനെ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഇതിനകത്തേക്ക് ശകലം തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇതൊക്കെ കടയിലുണ്ടാക്കുന്നതിനകത്ത് തേങ്ങ ഇടാറുണ്ടാവണ? ഇല്ലായിരിക്കും. പിന്നെ നീ എന്തിനിടണേ? എടി, ഈ സുഖിയൻ എന്ന് പറയുന്നത് വീട്ടിലുണ്ടാക്കുന്നതാണോ? നമ്മളിത് കടയിൽ നിന്ന് കഴിച്ചിട്ടുള്ള സാധനമല്ലേ. അപ്പോൾ കടയിലുണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയാൽ പോരെ? പറ്റത്തില്ലേ? നിലപാടാണോ? നിലപാടാകട്ടോ. അപ്പം നമ്മളിത് അങ്ങനെ നമ്മുടെ ചെറുപയറിനകത്തേക്ക് ശകലം തേങ്ങായും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളിനി എന്നാ ചെയ്യണ്ടേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉരുക്കി വെച്ച ശകലം കട്ടിയായിപ്പോയി എന്ന്. അന്നേരം അവനെ ഒന്നോടെ ഒന്ന് ലൂസാക്കി എടുത്ത് ഇതിനകത്തേക്ക് ഒഴിക്കണം കേട്ടോ. അങ്ങനെ ഉരുക്കി വെച്ചവൻ ശകലം കട്ടിയായിപ്പോയി. അപ്പോൾ അവനെ ശകലവും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെച്ച് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കും കേട്ടോ. ഇത് കരിഞ്ഞു പോവും ഇവിടെ ഇരുന്ന്. സ്റ്റൗ അങ്ങ് നിർത്തി വെച്ചാൽ കുഴപ്പമില്ല അല്ലേ. അങ്ങനെ നമ്മുടെ പരിപാടികൾ ഇവിടം വരെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
അവനെ ഒന്നുകൂടെയും ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, ചൂടാക്കി ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവനെ നമ്മുടെ പയറും തേങ്ങയൊക്കെ ഉള്ളതിനകത്തേക്ക് നമുക്ക് അരിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനകത്ത് ചെറിയ കരടും കല്ലും ഒക്കെ കാണും, അതുകൊണ്ടാണ് നമ്മൾ അരിച്ചൊഴിക്കുന്നത്. അങ്ങനെ ദേ നമ്മുടെ മൊത്തം ശർക്കര ഉരുക്കിയതും ശർക്കര പാനിയും അതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, ആ പാത്രത്തിൽ ഇരിക്കുന്ന കണ്ടോ ചെറിയ കല്ലും കരടും ഒക്കെ. അപ്പോൾ അവന്മാരൊന്നും ഇതിനകത്ത് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അരിച്ചൊഴിച്ചത്. അങ്ങനെ അരിച്ചൊഴിച്ചിട്ട് ഇനി നമുക്ക് നന്നായിട്ട് അവന്മാരെ എന്നാ ചെയ്തെടുക്കണം? വിളയിച്ചെടുക്കണം. അങ്ങ് വിളയിക്കാം. അങ്ങനെ നമ്മൾ ഇവനതേ വിളയിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവന്മാരെ നല്ല സെറ്റപ്പായിട്ട് വിളയിച്ചിങ്ങെടുക്കാം. അങ്ങനെ നമ്മളിത് നമ്മുടെ വിളയിക്കാൻ വെച്ചതിനകത്തോട്ട് ഒരു നുള്ളു ഉപ്പിടുക കേട്ടോ. ടേസ്റ്റ് ബാലൻസ് ചെയ്യാനാണെന്നാണ് അവൾ പറയുന്നത്. അപ്പം ദേ നമ്മൾ അതിനകത്തേക്കും ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. അവനെ എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി സെറ്റപ്പാക്കി എടുക്കണം. അവൻ തിളച്ച് വരുന്നുണ്ട് കേട്ടോ, നല്ല രസമായിട്ട് അവൻ തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് അവനെ സെറ്റപ്പാക്കി എടുക്കാം. നന്നായിട്ട് ഇളക്കി ഇളക്കി അവൾ റെഡി ആക്കുന്നുണ്ട്. എന്തിനാ ഇപ്പോൾ തുമ്മിയത്? എന്തോ നിന്നെക്കുറിച്ച് ആരാണ്ട് പറയുന്നുണ്ടോ, അതുകൊണ്ടാ അല്ല വേണ? ആരാ നിന്നെ പ്രാകുന്നത്? മമ്മിയോ? അതുകൊണ്ട് മമ്മീനെ ഓർത്തിട്ട് നീ തുമ്മിയതാണോ? സാരമില്ല. അങ്ങനെ നമ്മൾ വിളയിച്ച് സെറ്റപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. അവനാ നമ്മുടെ ശർക്കരപ്പാനി എല്ലാം ഉരുകി നല്ല രസമായിട്ട് സെറ്റായിട്ട് നമ്മുടെ പയറിനകത്തേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അവനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക കേട്ടോ. മാറ്റി വെച്ചിട്ട് നമ്മൾ അവനെ ഉണ്ട ഉരുട്ടും. അങ്ങനെ നമ്മുടെ പയർ വിളയിച്ചതെല്ലാം കൂടെ നമ്മളൊരു പാത്രത്തിനകത്തേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അവൻ എന്നാണോ ചെയ്യേണ്ടത്? ഇത്തിരി തണുത്താലാണ് നമുക്ക് ഓക്കെ. അപ്പോൾ നമ്മൾ അവനെ ഇത്തിരി തണുക്കാൻ വെക്കുക കേട്ടോ. ഇത്തിരി തണുത്താലാണ് അവനെ നമുക്ക് ഉണ്ട ഉരുട്ടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മുടെ പയർ വിളയിച്ചതാണ് ഈ കൈയല്ല, ഈ കൈ അങ്ങ് മാറ്റുക. പയർ വിളയിച്ചതാണ് ഇരിക്കുന്നത് സുന്ദരമായിട്ട്. ഇനി നമ്മൾ ഇവനെ ഇത്തിരി തണുക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് തണുക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ഇനി കുഞ്ഞ് സുഖിയനാണോ ഉണ്ടാക്കുന്നത്? ഓക്കെ. അപ്പോൾ നമ്മുടെ പയർ തണുത്ത് കഴിഞ്ഞപ്പം അവൾ ഉണ്ട ഉരുട്ടുന്നുണ്ട് കേട്ടോ. കുഞ്ഞ് സുഖിയനാണ് ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. ഇത്രയും കുഞ്ഞത് വേണോ? അത് കുഞ്ഞു സുഖിയനായി പോലും നെല്ലിക്ക പോലെ ഇരിക്കും. നമ്മൾ മാത്രമാണെങ്കിലും അങ്ങനെയാണോ? ഇച്ചിരി വലുത് കഴിക്കുന്നതല്ലേ അതിൻ്റെ ഒരു സുഖം. പോട്ടെ. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ വിളയിച്ച് വെച്ച പയറെല്ലാം കൂടെ ഉരുട്ടി നമ്മൾ ഈ ഒരു പരുവത്തിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. ഇവനെ ഉരുട്ടിയിട്ട് നമ്മളിനി നമ്മുടെ മൈദയ്ക്കകത്തേക്ക് മുക്കുന്നു, പൊരിച്ചെടുക്കുന്നു. അതാണ് കേട്ടോ നമ്മുടെ പരിപാടി. അപ്പം അങ്ങനെ ഉണ്ട ഉരുട്ടി അവൾ വെക്കുന്നുണ്ട്. എന്നാ കാണാ ഇപ്പോൾ പറഞ്ഞേ? ഒന്നുകൂടെ പറയാം, ഇവരും കൂടെ കേൾക്കട്ടെ. അതന്നെ സുഖിയൻ തന്നെ പുറത്തു പോകുന്നാണോ? അങ്ങനെ അങ്ങനെ ഓക്കെ. നമുക്ക് നോക്കാം എന്നായാലും. അപ്പോൾ നമ്മുടെ പയറെല്ലാം കൂടെ ഇതുപോലെ നമ്മൾ ഉരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. പയർ വിളയിച്ചതെല്ലാം കൂടെ ഇങ്ങനെ ഉരുട്ടിയെടുത്ത് അത് ഏകദേശം ഫൈനൽ സ്റ്റേജിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെല്ലാം കൂടെ നമ്മുടെ മൈദക്കകത്തേക്ക് മുക്കി വെച്ച് നല്ല എണ്ണക്കകത്തിട്ട് നമുക്കൊന്ന് വാർത്തെടുക്കാം കേട്ടോ. നമ്മുടെ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അടുപ്പത്തേക്ക് വെച്ച് നമ്മുടെ എണ്ണ എടുക്കുക കേട്ടോ. എണ്ണ എടുത്ത് ഒഴിക്കുവാണ്. നമ്മുടെ ഈ പറയുന്ന കണക്ക് സ്ഥിരം ഓയിൽ, സൺഫ്ലവർ ഓയിൽ, അത് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ച് ആവശ്യത്തിനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എണ്ണ വേറെ മേടിക്കേണ്ടി വരുമല്ലോ ഓടി. അങ്ങനെ നമ്മളിത് എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് വേറെ പണിയൊന്നുമില്ല. ഇനി മുക്കുന്നു, പൊരിക്കുന്നു. എങ്ങനെയാ മുക്കുന്നു? പൊരിക്കുന്നു. അത് കൊള്ളാം. അപ്പോൾ നമുക്ക് അവനെ മുക്കി പൊരിച്ചിങ്ങെടുക്കാം കേട്ടോ. എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഏകദേശം പതുക്കെ അവൻ ചൂടായി വരുന്നുണ്ട്. എന്നാൽ സാധനം എടുത്തോ? ചൂടായില്ലേ? കൈ അങ്ങ് ഇട്ട് നോക്കാവോ എണ്ണ? അത് എൻ്റെ കൈയല്ല, നിൻ്റെ കൈ. അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായി വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. എണ്ണ സെറ്റപ്പായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ നമ്മുടെ സുഖിയനെ റെഡിയാക്കി എടുക്കാം. ആണ്ടടാ നല്ലപോലെ. ഇപ്പം മഞ്ഞ കളറായി. നല്ലപോലെ അവനെ മുക്കി നല്ല സെറ്റപ്പാക്കിയിട്ട് എണ്ണയ്ക്കകത്തേക്ക് ഇട്ടിട്ടുണ്ട്. കുഞ്ഞ് സുഖിയനാണ് കേട്ടോ. ഞാൻ നമ്മൾ പറഞ്ഞ കണക്ക് കുഞ്ഞ് സുഖിയനാണ്. വലുതുണ്ടാക്കായിരുന്നു. അപ്പോട്ട് അത് നല്ലതാണ്. അങ്ങനെ അതെ നമ്മുടെ സുഖിയനെ ഇട്ടിട്ടുണ്ട്. അടുത്തതും കൂടെ മുക്കി ഇടുക കേട്ടോ. അങ്ങനെ അതെ അവനെ ഇട്ടിട്ടുണ്ട്. രണ്ടാമത്തവനെയും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാ നല്ല സെറ്റപ്പായിട്ട് വരുന്നുണ്ട് കേട്ടോ. അവന്മാർ നോക്കാം എന്നാവുമെന്ന്. ശരിക്കും മുങ്ങി കിടക്കണം, പക്ഷെ നമുക്ക് അത്ര എണ്ണയില്ലല്ലോ. ശരിക്കും മുങ്ങി കിടക്കണം. അത് പിന്നെ മുക്കാത്തന്നാ എണ്ണ ഒത്തിരി വേണ്ടല്ലോ. ഇത് നമുക്ക് ആവശ്യത്തിന് തിരിച്ച് മറിച്ച് വിട്ട്. ഓ അങ്ങനെ. ഓഹോ ശരിക്കും ഓൾറെഡി വെന്തിരിക്കുകയാണല്ലോ. ഇതൊന്ന് ഫ്രൈ ആയിരിക്കണം. ഓക്കെ. ഓ ശരിക്കും ഇത് മുങ്ങിക്കിടക്കണം. പക്ഷെ നമുക്കതിനെ മാത്രം എണ്ണ ചിലവാക്കാനില്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെന്നാണ് അവൾ പറയുന്നത് കേട്ടോ. നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കാമെന്നാണ് അവൾ പറയുന്നത്. നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ ആദ്യത്തെ റൗണ്ട് സുഖിയനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവന്മാരെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടത് ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. അവന്മാർ നമ്മുടെ ചട്ടിയും എണ്ണയും ഒക്കെ ഇതായതുകൊണ്ട് നമുക്ക് എണ്ണയും കുറവാണ്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമുക്കത് ഈ കൈയും കാലും ഒക്കെ ഉള്ള സുഖിയനെയാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. കൊമ്പും ദിസ് ഈസ് സുഖിയൻ. ആയിക്കോട്ടെ. കൊമ്പും വാലും കൈയും കാലും ഒക്കെ ഉണ്ട്. പക്ഷേ രൂപത്തിലല്ലല്ലോ, എൻ്റെ ഗുണത്തിലല്ലേ കാര്യം. അങ്ങനെ നമ്മുടെ ആദ്യത്തെ റൗണ്ട് ഏകദേശം റെഡി ആകാറുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് അവനെ കോരി നമ്മുടെ ഒരു പാത്രത്തിനകത്തേക്ക് അങ്ങ് മാറ്റാം. അങ്ങനെ നമ്മളിത് ആദ്യത്തെ റൗണ്ട് സെറ്റപ്പായിട്ട് കോരുക കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ആദ്യം ഇട്ടവനെ നമ്മൾ വിളിക്കുകയാണ്. ആദ്യം കയറിയവനെ പുറത്താക്കുക എന്ന് പറഞ്ഞ പോലെ ആദ്യം ഇട്ടവനെ നമ്മളിത് വിളിക്കുക കേട്ടോ. വിളിച്ച് നമ്മുടെ പാത്രത്തിനകത്തേക്ക് ഇരുത്തുക. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ കണ്ടോ, കൈയും കാലും കൊമ്പും പാലും ഒക്കെ ഉള്ള സുഖിയനാണ് നമ്മുടെ സുഖിയ കണ്ടോ. അങ്ങനത്തെ നമ്മുടെ ആദ്യത്തെ റൗണ്ട് കോരി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് ഉണ്ടകളും കൂടെ ഉണ്ട്. അപ്പോൾ ഇവന്മാരെയും കൂടെ നമുക്ക് മുക്കിയിട്ട് സെറ്റപ്പാക്കി എടുക്കണം. അങ്ങനെ നമ്മൾ ഇവന്മാരെയും കൂടെ ഇടാനായിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ റൗണ്ടിലുള്ള ഇവന്മാരും കൂടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഇവന്മാരെയും കൂടെ പതുക്കെ കോരിയെടുക്കാനുള്ള സമയമായോ എണ്ണ. ശകലവും കൂടെ ഇവന്മാരത് സെറ്റപ്പായി കഴിഞ്ഞാൽ നമുക്ക് ഇവന്മാരെയും കൂടെ കോരി പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. നമ്മുടെ ഞണ്ടുകറി ഉണ്ടാക്കുന്ന അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ കാണിക്കും കേട്ടോ. അപ്പം ഇതും ഏകദേശം നമ്മുടെ സുഖമുള്ള സുഖിയൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിച്ച് നോക്കുമ്പോൾ അറിയാം സുഖമുണ്ടോ അതോ ദുഃഖം വരുമോ എന്നുള്ളത്. എന്നായാലും പരിപാടി നല്ല രസമായിട്ട് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ആദ്യത്തെ റൗണ്ട് ഇട്ടതിനേക്കാളും ഇച്ചിരിയോടെ രസമായിട്ട് രണ്ടാമത്തെ റൗണ്ട് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വന്നു അല്ലേ? അപ്പം രണ്ടാമത്തെ റൗണ്ട് ഇച്ചിരിയോടെ രസമായിട്ട് വന്നിട്ടുണ്ട്. ചിലപ്പോൾ എണ്ണയുടെ ചൂടിൻ്റെ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. നമ്മളെ അത് പറകാറായോ? അങ്ങ് പറക്കുന്നു. ആണോ? പൊട്ടിത്തെറിക്കൊന്ന് മേടിച്ച് തീ കുറച്ച് വെച്ചേക്കുവാണോ? പൊട്ടിത്തെറിച്ചായിരുന്നോ? അത് സാരമില്ല. നമ്മൾ രണ്ടാമത്തെ റൗണ്ടും കോരാൻ പോകണം. രണ്ടാമത്തെ റൗണ്ടിലുള്ളവന്മാരെയും കൂടെ നമ്മൾ കോരിയെടുക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ സുഖിയൻ ഉണ്ടാക്കൽ ഏകദേശം ഉണ്ടാക്കി കഴിച്ചപ്പോൾ സംഭവം വിജയിച്ചു കേട്ടോ. ഇനി അതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് കഴിച്ച് നോക്കുമ്പോഴാണല്ലോ. അപ്പോൾ അത് കഴിച്ച് നോക്കുമ്പോൾ അറിയാം ബാക്കി വിജയം എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. രണ്ടാമത്തെ റൗണ്ടിലുള്ളവന്മാരെയും കൂടെ നമ്മൾ കോരി തീർക്കുക. അങ്ങനെ നമ്മുടെ ഒരു പാത്രം നിറച്ച് കുഞ്ഞ് സുഖിയൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സുഖമുള്ള സുഖിയൻ എന്നാണ് കണ്ണൻ ഇതിനെ പറയുന്നത്. നമുക്ക് നോക്കാം. വളരെ മനോഹരമായിട്ടിരിക്കുന്നുണ്ട്. അത് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് കഴിച്ച് നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ ബാക്കി സെറ്റപ്പ് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. ഏതായാലും നമ്മുടെ ഉണ്ടാക്കലിൽ സുഖിയൻ വിജയമാണ് കേട്ടോ. കരിഞ്ഞു പോകുമോ പ്രശ്നങ്ങളുണ്ടാവുമോ ഒന്നും ആയിട്ടില്ല. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കഴിച്ച് നോക്കാം. അവളുണ്ടാക്കുന്ന സുഖിയൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാവുന്നത്. കൊതി സഹിക്കാൻ പറ്റാതെ അവൾ ആദ്യം സുഖിയൻ എടുത്ത് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സുഖിയൻ്റെ ഉൾഭാഗം കണ്ടോ. നല്ല രസമായിട്ട് വന്നിട്ടില്ലേ? എങ്ങനെയുണ്ട് ടേസ്റ്റ് ഒന്നും കൂടെ കഴിച്ച് നോക്കാം. ആരാ പറഞ്ഞേ? ഞാനും കൂടെ കഴിച്ചു നോക്കട്ടെ.
സൂപ്പറാണ്. ഒരു മിനിറ്റ്, സംഭവം സൂപ്പറാണ് കേട്ടോ. വായിൽ സുഖിയൻ ഇടുന്നതുകൊണ്ട് പറയാൻ പറ്റിയില്ല. നല്ല ചൂടുള്ള സുഖിയനാണ്, അതുകൊണ്ട് പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ സുഖിയൻ അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അല്ലല്ല, കടയിൽ നിന്ന് ഉണ്ടാക്കുന്ന പോലത്തെ അല്ല, നല്ല കിടിലൻ ടേസ്റ്റ് ആട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സുഖിയൻ്റെ ഉണ്ടാക്കൽ റൗണ്ട് ഇവിടെ അവസാനിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഞണ്ടുകറിയുടെ വീഡിയോ നമ്മൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സുഖിയൻ്റെ പരിപാടി ഇവിടെ തീരുവാണ്. Signing out off from Mickey couple, Andapan and Kannan. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം. ബൈ ബൈ. അയ്യോ, അതിൽ മാത്രമല്ല കേട്ടോ, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കേ.